ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരിലെ വൃന്ദാവനത്തിലാണ്. അപ്പോൾ വൃന്ദാവനത്തിലെ പകൽ കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ. ഇനി നമ്മൾ ഇവിടുത്തെ രാത്രിയിലെ കാഴ്ചകളാണ് നമുക്ക് കാണാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നല്ല അതിമനോഹരമായ കാഴ്ചകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്.